പാഞ്ചു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്പെഷ്യൽ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിക്കണം. ഓയിൽ നന്നായി ചൂടായി വരണം. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം നമ്മൾ ഉലുവ ഇടണം. 1 സ്പൂൺ ഉലുവ ചട്ടിക്കകത്ത് ഇടണം. അതിന് ശേഷം അത് പൊട്ടി ഉലുവ പൊട്ടണം. ഉലുവ പൊട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുകയല്ല, ചുവന്ന കളറാവുന്നവരെ നമ്മളതൊന്ന് ചൂടാക്കണം. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ആ ചത എണ്ണയിലേക്ക് ഇടണം. എണ്ണയ്ക്ക് ഇട്ട ശേഷം നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒരു മൂത്ത് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ആ 3 എണ്ണം കുറച്ച് വലിയ സൈസിലാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. നന്നായിട്ട് ചട്ടിക്കകത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. നന്നായി ഇളക്കണം. നന്നായി ബ്രൗൺ കളർ ആവണം. കുറച്ച് വലിയ സൈസ് ഉള്ളി ആയതുകൊണ്ടേ കുറച്ച് ടൈം എടുക്കും. നന്നായി ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഒരു 1.5 സ്പൂൺ മുളക് പൊടി ഇടണം. 1.5 സ്പൂൺ മുളക് പൊടി എരിവുള്ളതാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ഇടണം. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായി ഇളക്കണം. ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പിടാൻ കാണിച്ചിട്ടില്ല. മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ട് ഇടണം. നന്നായിട്ട് എണ്ണയിൽ ആ മുളക് പൊടി ഒന്ന് വഴറ്റിയെടുക്കണം. ആ മുളക് പൊടി വറുത്ത മണം വരാനാണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും. അതിന് ശേഷം നമ്മൾ തക്കാളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചത് അതിലേക്ക് കൂട്ടുക. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത് കാണിച്ചിട്ടില്ല. മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ട് ഇടണം. അത് പാകത്തിന് ഇടണം. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയിൽ തക്കാളി, മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്ത മണം വരുന്ന എണ്ണയിൽ തന്നെ നമ്മൾ ഇട്ടത്. തക്കാളി നന്നായിട്ട് വഴറ്റുക. തക്കാളി നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ചൂടുവെള്ളമാണ് ഞാൻ ഇതിലെടുത്തിരിക്കുന്നത്, പച്ചവെള്ളമല്ല. ഒരു 1/2 ഗ്ലാസ് നമ്മൾ ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടാനാണ്. തക്കാളി ഉപ്പിടാൻ മറന്നിട്ടില്ല, ഉപ്പിട്ടിട്ടുണ്ട്. എപ്പോഴും കറി വയ്ക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ഉപ്പും മുളകും എരിവും പുളിപ്പും കറക്റ്റാണോ എന്നും നോക്കണം. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. നന്നായിട്ട് വഴഞ്ഞ് വരുന്നത്. ഞാൻ എടുക്കുന്ന പോലെ എല്ലാവരും ഓട്ടച്ചട്ടി എടുക്കരുത്. കിട്ടിയ ചട്ടി എടുത്ത് ഞാൻ വെച്ചു എന്നുള്ളൂ. നല്ല ചട്ടിയിൽ തന്നെ വെക്കാം. അതിനുശേഷം നമ്മൾ ചൂടുവെള്ളം ഒരു 1/2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഒഴിച്ച് അത് നന്നായിട്ട് വഴറ്റുക. പ്രത്യേകം ഏത് ഒഴിക്കുകയാണെങ്കിലും ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. നമ്മൾ 1 സ്പൂൺ 2 സ്പൂൺ ഇങ്ങനെയൊന്നും മഞ്ഞൾപ്പൊടിയോ മുളക് പൊടി ഇടുന്ന പോലെയൊന്നും പറയാൻ പറ്റില്ല. പാകത്തിന് ഉപ്പ് ചേർക്കണം. നന്നായിട്ട് ഇളക്കിയ ശേഷം ഇതിൽ മല്ലിത്തല വേണമെങ്കിൽ ഇടാം, കറിവേപ്പില ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. ഇതിൽ കുറച്ച് കുരുമുളക് ഇടുന്ന നന്നായിട്ടിരിക്കും. പക്ഷെ ഞാൻ വെറും മുളക് പൊടി, മല്ലിപ്പൊടിയും ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ ഇട്ടുള്ളൂ. മുട്ട നടുക്ക് കീറിയിട്ട് നമ്മളതിലേക്ക് ഇടണം. ഇട്ട് കഴിഞ്ഞാൽ